ും നമ്മുടെ മൂത്രം കഴുകി തന്നതും ഉമ്മയുടെ വലത്തേ കൈകൊണ്ടല്ലേ. വക്കം വാസലത്ത് അൽ കല്ലൻ അദാബിയമീനിഹ. എത്ര പ്രാവശ്യമാ ഉമ്മയുടെ വലം കൈകൊണ്ട് നിന്റെ നജസ് കഴുകി തന്നത്? നീ പോലും നിന്റെ നജസ് ഇടം കൈകൊണ്ടല്ലേ കഴുകാറുള്ളത്? വമാഹി ജുറുഹ ഇല്ല നിന്റെ ഇളം പ്രായത്തിൽ നിനക്ക് ഉറക്ക് വരാതിരിക്കുമ്പോ ഉമ്മയുടെ മടിയിലല്ലേ നിന്റെ കട്ടിലുള്ളത്? ഉമ്മയാകുന്ന കട്ടിലല്ലേ നീ കിടന്നുറങ്ങിയിരുന്നത്? ആ മടിത്തട്ടിലല്ലേ നിനക്ക് ഉറക്ക് വന്നിരുന്നത്? വക്കമ്മറത്തൻ ഈ ഒരു ചെറിയ പ്രായമായപ്പോ നിന്റെ വീട്ടില് ഭക്ഷണമില്ലാതെ വന്നപ്പോ അതേ നിന്റെ വീട്ടില് ആകെ രണ്ടാൾക്കുള്ള ഭക്ഷണമാണ്. അത് നിനക്കും നിന്റെ പെങ്ങൾക്കും നൽകിയിട്ട് അവിടെ ഉമ്മ പട്ടിണി കിടന്നത് നീ ഓർമ്മയില്ലേ? നീ ഓർക്കുന്നില്ലേ? നമ്മുടെ ഉമ്മ നമ്മുടെ വിശപ്പ് സഹിക്കാതിരിക്കാൻ വേണ്ടി, നമുക്ക് വേദനയുണ്ടാവാതിരിക്കാൻ വേണ്ടി എത്ര പ്രാവശ്യമാ നമ്മളോട് കള്ളം പറഞ്ഞത്? ഓ എന്റെ ഉമ്മ, നിങ്ങൾക്ക് ചോറ് വേണ്ടേ? എനിക്ക് വിശക്കുന്നില്ല മോനെ. എത്ര തവണയാ നമ്മളോട് കള്ളം പറഞ്ഞത്? എന്തിനു വേണ്ടിയാ കള്ളം പറഞ്ഞതെന്നറിയോ? നമ്മുടെ വയറ് നിറയാൻ വേണ്ടിയോ? പട്ടിണി കിടന്ന ഒരു കാലത്ത് സാധുവായ എന്റെ ഉമ്മ മലമുകളിലേക്ക് വിറക് ചുമക്കാൻ പോയ കാലം ഞാൻ ഓർക്കുകയാ. രാവിലെ പോയ ഉമ്മ വൈകുന്നേരം ഇശാന്റെ നേരമാ വിറകിന്റെ കെട്ടുമായി ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. അല്ലാഹുവേ ഞങ്ങളെ ഉമ്മാക്കി കൊടുക്കണം റഹ്മാനെ, ദീർഘായുസ് കൊടുക്കണേ അല്ലോ. ഞങ്ങളെ ഉമ്മമാർക്ക് ഒരാൾക്കും നീ രോഗം കൊടുക്കല്ല അല്ലോ. മരിച്ചു മണ്ണോട് ചേർന്ന് കിടക്കുന്ന ഞങ്ങളെ ഉമ്മമാരുണ്ടെങ്കിൽ അവർക്ക് നീ മൗഫിറത്ത് നൽകണം അല്ലോ. ഈ രൂപത്തിന് നമ്മള് സ്നേഹിച്ച നമ്മുടെ ഉമ്മ, നിങ്ങൾക്കറിയോ ഉപ്പ വളർത്തിയിട്ടുണ്ടെങ്കില്, ഉപ്പ ജോലിക്ക് പോയിട്ടുണ്ടെങ്കില്, ഉപ്പ മീമിക്കാൻ പോയിട്ടുണ്ടെങ്കില്, ഉപ്പ ഗൾഫിൽ പോയിട്ടുണ്ടെങ്കില്, വളർന്ന നമ്മോട് 20 വയസ്സുകാരനായ നമ്മൾ ജോലിക്ക് പോയിട്ടില്ലെങ്കില് ഉപ്പ വന്നിട്ട് പറയും, എടാ നിനക്ക് വേണ്ടി ഞാൻ ഇന്നാലിന്ന ജോലി ചെയ്ത് കഷ്ടപ്പെട്ടിട്ടാ ഇന്ന വളർത്തിയത്. പക്ഷേ നമ്മുടെ ഉമ്മ ഇന്നേ വരെ അങ്ങനത്തെ ഒരു വാക്ക് നമ്മോട് പറയുന്നില്ലല്ലോ. ഉമ്മാക്ക് എപ്പോഴും സ്നേഹം കൊടുക്കാൻ തയ്യാറാവണോ? വെറുക്കുന്ന ഒരു വാക്കും നിങ്ങൾ പറയരുത് മക്കളെ. നമ്മുടെ കാവലിയെപ്പോഴും ഉമ്മയുടെ പ്രാർത്ഥനയാണ്, ഉമ്മയുടെ കണ്ണീര് നമുക്കുള്ള കാവലാണ്. ഞാൻ ഓർക്കുന്നു മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവ് മരണപ്പെടുമ്പോ ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിനെ മറവ് ചെയ്ത് തിരിച്ചു വരുമ്പോ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിന്റെ കാലങ്ങ് കുത്തിപ്പോയി കല്ലില് കുത്തി വീണാ പോയി, ആ സമയത്ത് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിനോട് അല്ല പറഞ്ഞു, ഈസാ നബിയെ ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോളണേ, ഇനി നിങ്ങൾ നടക്കുമ്പോ ശ്രദ്ധിച്ചോളണോ, ഇനി നിങ്ങൾ വാഹനത്തിൽ കയറുമ്പോ ശ്രദ്ധിച്ചോളണോ, ഇനി നിങ്ങളുടെ ഓരോ സെക്കൻഡുകളും നിങ്ങൾ ശ്രദ്ധിച്ചോളണോ. ഇന്നേ വരെ നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥന കൂടെ ഉണ്ടായിരുന്നു, ഇന്ന് നിങ്ങൾക്ക് ഉമ്മയില്ലല്ലോ. ഇനി നിങ്ങളുടെ പ്രാർത്ഥന നിലച്ചു പോയ സമയമാണ്, ഇനി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ തന്നെ. മരിച്ചുപോയ ഉമ്മയുടെ കാവല്, മരിച്ചുപോയ ഉമ്മയുടെ വിഷമം ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിനോട് അല്ലാഹു തആല പറഞ്ഞത് നമ്മൾ കേട്ടതല്ലയോ? ഓ എന്റെ ചെറുപ്പക്കാര, നമ്മൾ എത്ര സ്പീഡിൽ യാത്ര പോയാലോ, എന്തുകൊണ്ടാ നമ്മൾ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതെന്നോ? അന്ന് രാത്രിയിൽ എണീച്ചുകൊണ്ട് നമ്മുടെ ഉമ്മ ദുആയിരക്കുന്നത് കൊണ്ടാണ്. 5 വക്തം നിസ്കരിക്കുമ്പോ അവരുടെ കാര്യം പറയുന്നതിന് മുമ്പ് മക്കൾക്ക് വേണ്ടി ദുആയിരക്കുന്ന ഉമ്മമാരുണ്ടായത് കൊണ്ടാണ്. പോയാലല്ലേ ഉമ്മയുടെ വില മനസ്സിലാവൂ. ഇന്ന് നിങ്ങൾ ധിക്കരിച്ചതിനും ചീത്ത പറഞ്ഞതിനും കണ്ണുരുട്ടിയതിനും തല്ലാ പോയതിനും
എല്ലാത്തിനും ദുഃഖിക്കേണ്ട ഒരു കാലം വരാനുണ്ടെന്നൊരു ബോധം മനസ്സിന് വേണം. അതുകൊണ്ട് വേണ്ട വേണ്ട, ഇന്നത്തോടുകൂടെ എല്ലാ നിർത്തി വെച്ചോടണം. റബ്ബേ ഞങ്ങളെ ഒന്ന് നന്നാക്കണേ റഹ്മാനെ. കഞ്ചാവിന് കാശ് കിട്ടിയില്ലെന്ന് കണ്ടപ്പോ സ്വന്തം ഉമ്മയുടെ മുടിക്ക് ആ മുടി ചുരുട്ടി പിടിച്ച് വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് വലിച്ചെറിഞ്ഞ ആളുകള്, അത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. ൂറിന് പോകാം പൈസ കൊടുക്കില്ലെന്ന് കണ്ടപ്പോ ഉമ്മയുടെ അടിമയത്തിനെ ചവിട്ടിയത് നമ്മുടെ മുസ്ലിം സമുദായമാണ് കേട്ടോ. നമ്മക്കൊണ്ട് അങ്ങനൊന്നും ചെയ്യാനുള്ള അവസരം വരരുത്. ഈ ഒരു ബോധത്തിന് വേണ്ടിയാ ഉമ്മാനെ തിരിച്ചറിയാ ഞാൻ ഈ വിഷയമെട്ടെടുത്തത്. പല സ്ഥലത്തും ഉമ്മമാരെ കണ്ണീരൊഴിക്കുകയാണ്, സലാത്തിന്റെ ഹൽക്കയിലോ ദിക്റിന്റെ ഹൽക്കയിലോ വായിരക്കാൻ പറയുകയാണ്, എന്റെ പൊന്നുമോനൊന്ന് നന്നാവാൻ വേണ്ടി നിങ്ങളൊന്ന് ായിരക്കണമെന്ന് പറഞ്ഞ ആയിരക്കണക്കിന് ഉമ്മമാരുണ്ട്. റബ്ബേ നിങ്ങളുടെ ഉമ്മമാരെയൊന്നോ നീ വേദനിപ്പിക്കല്ലോ. ഉമ്മയുടെ മുഖത്തേക്ക് തുറിച്ചല്ല നോക്കേണ്ടത്, ഉമ്മയുടെ മുഖത്തേക്ക് സ്നേഹത്തോടുകൂടെ നോക്കിയാൽ അതിനിനക്ക് ഹജ്ജ് ചെയ്ത പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എടാ മക്കളെ, നമുക്ക് ഹജ്ജിന് പോകാൻ ടിക്കറ്റ് എടുക്കണമെന്നില്ല, നമുക്ക് ഹജ്ജിന് പോകാൻ അങ്ങ് മക്കയിലേക്ക് യാത്ര പോകണമെന്നില്ല, നമുക്ക് ഹജ്ജിന് വേണ്ടി 200,000 ചെലവഴിക്കണമെന്നില്ല. മഹാനായ നിമിതങ്ങൾ പറയുന്ന നിന്റെ ഉമ്മയാ, ആ ഉമ്മയാടോ നിനക്കുള്ള കഅബ, ആ ഉമ്മയാടോ നിനക്കുള്ള ഖിബില. മാ മിൻ റഹ്മതിൻ യൻളറു ഇലാ ഉമ്മിഹി നദറ റഹ്മതില്ലാഹാ. ഉമ്മയോട് വാത്സല്യത്തോടുകൂടെ നിങ്ങളൊരു നോട്ടം നോക്കിയാൽ, സ്നേഹത്തോടുകൂടെ പുഞ്ചിരിച്ച് ഉമ്മയുടെ മുഖത്തേക്ക് നോക്കിയാൽ, ഇല്ലാ കാലത്ത് ഹജ്ജത്തും മഖബൂലത്തും മബ്റൂറോ, മബ്റൂറും മഖബൂലുമായൊരു ഹജ്ജവന് ലഭിക്കുമെന്ന് ഞാൻ പറഞ്ഞതല്ലോ. മഹാനായ ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി, ത്വഹാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഉടനെ തന്നെ സ്വഹാബികൾ വന്ന് ചോദിച്ചു, നബിയേ വഇന്നദർ ഇലൈഹാ ബില്ലുമി മിഅതമറാ, ഇനി ഒരാളെ 100 പ്രാവശ്യം ഉമ്മയുടെ മുഖത്തേക്ക് നോക്കുന്നതെങ്കിലോ, ഒരു പ്രാവശ്യം നോക്കിയാൽ ഹജ്ജിന്റെ പ്രതിഫലമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. എന്നാ 100 പ്രാവശ്യം സ്നേഹത്തോടുകൂടെ പിറ്റുമ്മാന്റെ മുഖത്തേക്ക് നോക്കിയാലോ? ആ സമയത്ത് മഹാനായ നിബിധങ്ങൾ പറയുള്ളൂ, വഇൻ നദറ ഇലൈഹാ ഫില്യൗമി മിഅത്ത അൽഫി മറോ, 100,000 പ്രാവശ്യം നീ നോക്കിയാൽ 100,000 ഹജ്ജ് ചെയ്ത പ്രതിഫലം കിട്ടുന്നുണ്ട് മക്കളെ. 100 പ്രാവശ്യം നോക്കിയാ 100 ഹജ്ജിന്റെ പ്രതിഫലമുണ്ട് മക്കളെ എന്ന് മഹാനായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഓ സഹോദരന്മാരെ, ഞാൻ നിർത്തട്ടെ. അബ്ദുല്ലാഹിബിനെ ഔഹുദങ്ങൾ പറയുള്ളൂ, എന്റെ ഉമ്മയുടെ മുഖത്തേക്ക് നോക്കൽ ആരാധനയാണ്. അന്നദറു ഇലൽ വാലിദൈനി ഇബാദ, ബാപ്പയുടെയും ഉമ്മയുടെയും മുഖത്തേക്ക് സ്നേഹത്തോടുകൂടെ നോക്കി നിൽക്കല് ആരാധനയാണ്. നിസ്കാരം മാത്രമല്ല ആരാധന, ഖുർആനൂത്ത് മാത്രമല്ല ആരാധന, സദഖ കൊടുക്കല് മാത്രമല്ല ആരാധന. ഇന്റെ ഉമ്മയുടെ മുഖത്തേക്ക് സ്നേഹത്തോടുകൂടെ നോക്കുമ്പോ അത് ആരാധനയാ. അസലാദിന്റെ പട്ടികയിലുള്ള നല്ല നല്ല കർമ്മങ്ങളാണ്. ഓ എന്റെ സഹോദരന്മാരെ, മഹാന്മാരായ സ്വാലിഹീങ്ങളുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു, സ്വാലിഹീങ്ങൾ ഉമ്മയോട് പെരുമാറിയത് എങ്ങനെയായിരുന്നു, സലഫ് സ്വാലിഹീങ്ങൾ ഉമ്മയോട് പറഞ്ഞത് എങ്ങനെയായിരുന്നു അറിയോ. മഹാന്മാർ